ഹലോ ഹലോ. ചെന്നൈക്ക് പോകാൻ ഞങ്ങൾ AC കോച്ചാണ് എടുത്തത്. എനിക്ക് AC പൊതുവെ അലർജിയാണ്. പക്ഷെ ഞാൻ വിചാരിച്ചതിൻ്റെ കൂട്ട് അത്രയ്ക്ക് തണുപ്പൊന്നും ഇല്ലായിരുന്നു. യാത്രയ്ക്കിടയിൽ കഴിക്കാൻ ഞങ്ങൾ കുറച്ച് സ്നാക്സ് കരുതിയിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ അതിലൊരെണ്ണം എടുത്ത് പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. ബനാന കുക്കീസ് ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കുന്ന സംഭവമായിരുന്നേ. കൊള്ളായിരുന്നു സാധനം. അത് കഴിച്ചിട്ട് അധികം ഒന്നും കഴിഞ്ഞില്ല. അടുത്ത സാധനവും കഴിക്കാനെടുത്തു. വേറൊന്നുമല്ല, നമ്മുടെ പൊതിച്ചോറ്. അമ്മ കിട്ടിത്തന്ന പൊതിച്ചോറുണ്ടായിരുന്നേ, അത് ഞങ്ങൾ ആസ്വദിച്ച് പൊതിയൊക്കെ അഴിച്ചങ്ങ് കഴിച്ചു. ട്രെയിൻ യാത്രയും പൊതിച്ചോറും നല്ല ഫീലല്ലേ. കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. പിറ്റേന്ന് രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ എണീറ്റു. ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. നല്ല മധുരം ആയതുകൊണ്ട് ഞാനത് പാതിയും കളഞ്ഞു. രാവിലെ എണീറ്റ് വീണ്ടും തീറ്റു തന്നെ. ട്രെയിനിൽ നിന്നൊന്നും മേടിക്കാൻ നിന്നില്ല. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ച് ഞങ്ങളുടെ കയ്യിൽ കരുതിയ ഒരു വാനില കേക്ക് പൊട്ടിച്ച് കഴിച്ചു. ഹെവി ആയിട്ട് ഇനി ചെന്നൈയിൽ എത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. തമിഴ് മൂവീസൊക്കെ കണ്ട് കുട്ടിക്കാലം തൊട്ടേ എൻ്റെ മനസ്സിൽ കൂടിയ വികാരമാണ് തമിഴ്നാട്. വിത്ത് ഗോഡ്സ് ഗ്രേസ് തമിഴ്നാടിനോട് എൻ്റെ അതേ വികാരമുള്ള ഒരു പാർട്ട്ണറിനെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ലോങ് ട്രിപ്പ് ഞങ്ങൾ ചെന്നൈയിലേക്കാക്കി. 10:20 AM ഓൺ ടൈം ഞങ്ങൾ ചെന്നൈ സെൻട്രലിൽ എത്തി. ഒരു രക്ഷയുമില്ലാത്ത പോളിറ്റ് റെയിൽവേ സ്റ്റേഷനാണ് ചെന്നൈ സെൻട്രൽ. റെയിൽവേ സ്റ്റേഷൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒരേപോലെ ബ്യൂട്ടിഫുൾ ആണ്. വന്നിറങ്ങിയപ്പോഴേ എന്തായാലും എനിക്ക് ചെന്നൈ അങ്ങ് ബോധിച്ചു. ഈ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ള കുറേ തമിഴ് മൂവീസ് കണ്ടിട്ടുണ്ട്. എന്തായാലും നേരിൽ കാണാനും കൊള്ളാം. പാസഞ്ചേഴ്സിൻ്റെ സൗകര്യത്തിന് ക്രോസ് ചെയ്യാൻ ഇവിടെ എക്സ്കലേറ്റേഴ്സും ഉണ്ട്. ഇവിടുത്തെ സാധാരണക്കാർക്കും പ്രായമുള്ളവർക്കും ഒന്നും എക്സ്കലേറ്റേഴ്സ് ഒരു പുതുമയല്ല. എന്തൊരു ഡെവലപ്മെൻറ്റ് അല്ലേ. ഞങ്ങൾക്കിനി നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിക്കണം, കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കണം, പിന്നെ വീണ്ടും ചെന്നൈ ചുറ്റിപ്പാക്കാൻ പോകണം. ബൈ ബൈ.